ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമുക്ക് അമൃതം പൊടി കൊണ്ടിട്ടുള്ള വളരെ രുചികരമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. തേങ്ങ കൂട്ടിയിട്ട് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇടിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അമൃതം പൊടി കൊണ്ടിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് കാൽ കപ്പ് അരിപ്പൊടിയാണ്. ഇടിയപ്പത്തിനും അപ്പത്തിനും നമ്മൾ എടുക്കുന്ന നൈസ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ പൊടി നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അമൃതം പൊടിയും അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സാധാരണ നമ്മൾ ഇടിയപ്പത്തിന് കുഴക്കും പോലെ തന്നെ തിളപ്പിച്ച വെള്ളമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം മുഴുവനായിട്ട് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്താൽ ഒരുപക്ഷെ വെള്ളം കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുന്നുകൊണ്ടിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവിനിപ്പോൾ നല്ല ചൂടാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചൊന്ന് ഇളം ചൂടാവുമ്പോഴേക്കും നമുക്ക് കൈവച്ച് കുഴച്ചെടുക്കാം. മാവ് നല്ല മയപ്പെടുന്ന പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിനുള്ള അച്ചെടുക്കുക. ഞാനിപ്പോൾ ചെറിയ ഹോളുള്ള ചില്ലാണ് അതിലിട്ടേക്കുന്നത്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് കുറച്ച് ഓയില് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ മാവിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉണ്ടപിടിച്ചെടുക്കാം. എടുത്ത ശേഷം നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് നിറച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ മുഴുവനായിട്ടും മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ച് നന്നായിട്ട് മൂടി ടൈറ്റാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മോളും ഇടിയപ്പം ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിപ്പോൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം പ്രസ് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ അതിനായിട്ടൊരു ഇടിയപ്പം പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ വിതറിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇടിയപ്പം പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇടിയപ്പം പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇടിയപ്പം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട ശേഷം നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രം വെച്ച് നന്നായിട്ട് തിളച്ചു വന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഡ്ഡലിത്തട്ട് ഇറക്കി വെച്ച് മൂടി വെച്ച ശേഷം 5 മിനിറ്റ് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയായി വരും. നമ്മൾ തിളച്ച വെള്ളമൊഴിച്ച് റെഡിയാക്കി എടുത്തേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഇടിയപ്പം നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പമാണ്. ട്രൈ ചെയ്ത് നോക്കണം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഇടിയപ്പമാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.